അലർജിയുള്ള കുട്ടികളിൽ രാവിലെ എണീക്കുന്ന സമയത്ത് ശക്തമായ തുമ്മലും ചീറ്റലും ചുമയുമെല്ലാം വളരെ സാധാരണയാണ്. ഇതിന് പല കാരണങ്ങളുണ്ടെങ്കിലും ഏറ്റവും അവസാനം പറയാൻ പോകുന്ന ഒരു പോയിന്റ് ഒരു പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, രാവിലെ എണീക്കുന്ന സമയത്ത് ബെഡിലും ബെഡ്ഷീറ്റിലും പില്ലോ കവറിലും ഒക്കെ ഉള്ള പൊടി പലരിലും തുമ്മലിന് കാരണമാകാറുണ്ട്. അതുപോലെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ റൂമിനുള്ളിലും പുറത്തുമുള്ള ടെമ്പറേച്ചറിലുള്ള ഡിഫറൻസ് ഒരു പ്രധാനപ്പെട്ട ട്രിഗറിംഗ് ഫാക്ടറാണ്. അതുപോലെ പല്ല് തേക്കുന്ന സമയത്ത് മുഖം കഴുകുന്നത് തണുത്ത വെള്ളം കൊണ്ട് മുഖം കഴുകുമ്പോൾ പലരിലും ശക്തമായ തുമ്മലിന് കാരണമാകാറുണ്ട്. അതുപോലെ വീട്ടിലുള്ള ചന്ദനത്തിരി പോലുള്ള ശക്തമായ മണങ്ങൾ പലർക്കും തുമ്മലുണ്ടാക്കാറുണ്ട്. വേറെ ഒരു കാരണം എന്ന് പറയുന്നത്, വീട്ടിൽ വളർത്തുന്ന പൂച്ച, നായ തുടങ്ങിയ ജീവികളുടെ രോമങ്ങൾ പലരിലും ഒരു ട്രിഗറിംഗ് ഫാക്ടറാണ്. എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, പലപ്പോഴും വീടിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ വിശ്വാസപ്രകാരം ആ സമയത്ത് ഏറ്റവും പൊല്യൂഷൻ കുറഞ്ഞ ഒരു സമയമാണ്. അന്തരീക്ഷത്തിൽ പൊടിയോ പുകയോ മറ്റു തരത്തിലുള്ള മാലിന്യങ്ങളൊക്കെ കുറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷെ ആ സമയത്ത് ഏറ്റവും കൂടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പൊള്ളൻസ് ആണ്. പൂമ്പൊടി വെയില് കൊള്ളുന്ന സമയത്ത്, രാവിലെയുള്ള വെയില് വരുന്ന സമയത്താണ് ഈ പൂമ്പൊടി ഏറ്റവും കൂടുതൽ, ഈ പൊള്ളൻസ് പൊട്ടി പുറത്തേക്ക് വരുന്നത്. ഇതുകൊണ്ട് തന്നെ ഇത് അലർജിയുള്ള ആളുകളിൽ ശക്തമായ തുമ്മലിന് കാരണമാകാറുണ്ട്. ഇത് ഏത് കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് തുമ്മൽ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ചുമ ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കി കൃത്യമായ ചികിത്സ എടുക്കുകയാണെങ്കിൽ ഈ ഏത് കാരണം കൊണ്ടുണ്ടായ തുമ്മലാണെങ്കിലും നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഹോമിയോപ്പതിയെ മാറ്റിയെടുക്കാനും സാധിക്കും.